ഹലോ നമസ്കാരം എല്ലാവർക്കും ആഷ് ടോക്സ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 വീക്ക്ലി പ്രൊമോ, അതായത് സാറ്റർഡേ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വൻ കലിപ്പിലാണ് ഇന്നത്തെ പ്രൊമോയിൽ, നമ്മളെല്ലാവരും കണ്ടു. ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലും അതുപോലെ തന്നെ റോക്കിനെയും അതുപോലെ തന്നെ നമ്മുടെ രതീഷിനോട് നല്ല രീതിയിൽ കലിപ്പുണ്ടാക്കുന്നുണ്ട്. രതീഷിനോട് പറയുന്നുണ്ട്, നിങ്ങളെന്തിന് ഇത്ര ഇമോഷണൽ ആവും, നിങ്ങൾ ഇമോഷണലാണ് വീട്ടിൽ ഇരുന്നാൽ പോലെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോക്കി കഴിഞ്ഞ ആഴ്ച കുറേ ഈ ഗെയിം അറിയാതെ ഒരുമാതിരി എക്സ്പോസായി സംസാരിച്ചൊക്കെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ലാലേട്ടൻ റോക്കിയോട് നല്ലൊരു കലിപ്പുണ്ടാക്കുന്നുണ്ട്. സോ ഇതാവണം ലാലേട്ടൻ രതീഷിനോടും റോക്കിയോട് ഇതിങ്ങനെ തന്നെ പറയണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരും ഇറിറ്റേറ്റിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ആസ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് ഒട്ടും അവരുടെ ഗെയിം ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഭയങ്കര ബോറിംഗ് ആയിരുന്നു, അതുപോലെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് രതീഷ്. റോക്കി പിന്നെയും കുഴപ്പമില്ലായിരുന്നു, രതീഷിൻ്റെ ഗെയിം ഭയങ്കര അലമ്പായിരുന്നു, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. സോ ഗായ്സ്, വീഡിയോ അവസാനിച്ചിരിക്കുന്നു.